ദില്ലി ദാലി പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. ഈ പോഡ്കാസ്റ്റിൽ സംഗീത സംബന്ധിയായ ലക്കങ്ങൾ നിരവധിയായി വരാറുള്ളതാണ്. ആ പരമ്പരയിൽപ്പെട്ട മറ്റൊരു ലക്കമാണ് ഇത് അതിമനോഹരമായ ഒരു മറാത്തി നാട്യഗീതിൻ്റെ ശ്രവ്യാനുഭവം ശ്രോതാക്കളുമായി പങ്കിടുവാനുള്ള എൻ്റെ എളിയ ഒരു ശ്രമമാണ്. ഇന്ത്യൻ സംഗീതത്തെ തെല്ലൊന്നുമല്ല മറാത്തി നാട്യഗീതം സമ്പന്നമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം കാലമായി മറാത്തി നാട്യഗീതം അതിമനോഹരമായ രീതിയിലാണ് ഇന്ത്യൻ സംഗീതത്തെ വിപുലമാക്കിക്കൊണ്ടിരിക്കുന്നതും അതിൻ്റെ സാധ്യതകളെ കൂടുതൽ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്നതും. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് പതിവായി ഞാൻ ദില്ലി ദാലി ശ്രോതാക്കളുടെ മുന്നിൽ വയ്ക്കുന്ന ഒരഭ്യർത്ഥന ഒന്നുകൂടി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ഇതുവരെ ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തിനോട് സഹകരിക്കണം എന്ന് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ് ഇന്ത്യൻ നാടകവേദിക്ക് സംഗീതവുമായിട്ടുള്ള അഗാധമായ ബന്ധത്തെക്കുറിച്ച്. അത് നാട്യധർമ്മിയിലുള്ള നാടകങ്ങളായിക്കോട്ടെ, ലോകധർമ്മിയിലുള്ള നാടകങ്ങളായിക്കോട്ടെ, സംഗീതവുമായിട്ട് രൂഢമൂലമായ ബന്ധം ഈ നാടകവേദിക്ക് ഉള്ളതാണ്. ഏറ്റവും നമുക്ക് തമിഴ് നാടകവേദി എടുത്തു കഴിഞ്ഞാലും കേരളത്തിലെ നാടകവേദി എടുത്തു കഴിഞ്ഞാലും പ്രാചീന സംസ്കൃത നാടകങ്ങൾ എടുത്താലും ഈ സംഗീതവുമായിട്ടുള്ള ബന്ധം അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലാത്തതാണ്. എന്നാൽ ആധുനിക ഇന്ത്യൻ സംഗീതത്തെ, എസ്പെഷ്യലി ഹിന്ദുസ്ഥാനി സംഗീതത്തെ മറാത്തി നാടകവേദി സമ്പന്നമാക്കിയതുപോലെ മറ്റൊരു നാടകവേദിയും സംഭാവന നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ആ വിവിധ നാടക ഗാനങ്ങളുണ്ട്. അതിലൊരു നാടകഗാനത്തെ, ഒരു മറാത്തി നാട്യഗീതത്തെക്കുറിച്ച് ഞാൻ ദില്ലി ദാലിയുടെ പഴയൊരു ലക്കത്തിൽ ചെയ്തിട്ടുള്ളതാണ്. മൃഗനയന രസിക മോഹിനി എന്ന് പറയുന്ന അതിമനോഹരമായ ഗാനത്തെക്കുറിച്ച് ഞാനൊരു പോഡ്കാസ്റ്റ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിരവധി ഗാനങ്ങൾ മറാത്തി നാട്യവേദിയിൽ നിന്നും ഹിന്ദുസ്ഥാനി സംഗീതത്തിലേക്ക് വരികയും അത് വളരെ ജനകീയമാവുകയും ജനപ്രിയമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഏറ്റവും പുതിയ തലമുറയിലുള്ള ഗായകർ പോലും ഈ ഗാനങ്ങളെല്ലാം 1920കളിലും 30കളിലും 60കളിലുമൊക്കെ ഇറങ്ങിയ ഈ ഗാനങ്ങൾ ഇപ്പോഴും പാടുകയും ചെയ്യുന്നുണ്ട്. അതിലൊരു ഗാനത്തെക്കുറിച്ചാണ് ഞാൻ ഈ ലക്കം പോഡ്കാസ്റ്റിൽ പ്രതിപാദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പകർപ്പവകാശത്തിൻ്റെ പ്രശ്നമുള്ളത് കാരണം പലപ്പോഴും ഈ സംഗീത സംബന്ധിയായ പോഡ്കാസ്റ്റുകളിൽ ഗാനങ്ങൾ ഉൾപ്പെടുത്തുവാൻ എനിക്ക് കഴിയാറില്ല. ഞാനിതിൽ ഈ പ്രത്യേക ഗാനം, ഇന്ന് ഞാൻ പരാമർശിക്കുവാൻ പോകുന്ന ഗാനത്തിൻ്റെ 3 ആലാപനങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏതായാലും ഞാൻ പോഡ്കാസ്റ്റിലേക്ക് കടക്കുകയാണ്. വേദിയിൽ അവതരിപ്പിച്ച ആദ്യത്തെ ആധുനിക മറാത്തി നാടകമായി കരുതുന്നത് 1843 വിഷ്ണുദാസ് ഭാവെ എഴുതി സംവിധാനം ചെയ്ത സീതാ സ്വയംവരമാണ്. അന്നു മുതൽ ഈ സംഗീതവുമായിട്ടുള്ള മറാത്തി നാടകവേദിയുടെ ബന്ധം തുടങ്ങുന്നതാണ്. എന്നാൽ മറാത്തി നാടകവേദിയിൽ സംഗീതം ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നത് അണ്ണാ സാഹേബ് കിർലോസ്കറുടെ നാടകങ്ങൾ വരുന്നതോടുകൂടിയാണ്. 1880 ഒക്ടോബർ 31 അദ്ദേഹത്തിൻ്റെ ശാകുന്തളം എന്ന നാടകം പൂനെയിൽ ആദ്യമായിട്ട് അരങ്ങേറുന്നത്. എന്നാൽ മറാത്തി നാട്യ സംഗീതത്തിലെ തരംഗ സൃഷ്ടികൾ ആരംഭിക്കുന്നത് എന്ന് പറയാവുന്നത് ഗോവിന്ദ് ബല്ലാൽ ദേവാലിൻ്റെ നാടകങ്ങളോടുകൂടിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ സൻഷയ് കല്ലോൽ എന്ന നാടകത്തോടു കൂടിയാണ്. ആ നാടകത്തിലെ മൃഗനയന രസിക മോഹിനി എന്ന ഗാനത്തെക്കുറിച്ചാണ് ഞാൻ മുൻപൊരിക്കൽ ഒരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ചരിത്രത്തിലേക്കൊക്കെ വിശദമായിട്ട് പോകാതെ ഞാൻ ഈ ലക്കം പോഡ്കാസ്റ്റിൽ പ്രതിപാദിക്കുവാൻ പോകുന്ന മറാത്തി നാട്യഗീതത്തിലേക്ക് കടക്കുകയാണ്. ചന്ദ് മകരന്ദ് എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഒരു ഗാനമാണ്. ഈ ഗാനം പിൽക്കാലത്ത് ഹിന്ദി ചലച്ചിത്രത്തിൽ ശങ്കർ മഹാദേവനൊക്കെ പാടി വന്നിട്ടുള്ളതാണ്. എന്നാൽ ആദ്യമായി ഈ ഗാനം പാടുന്നത് മഹാനായ ഹിന്ദുസ്ഥാനി ശാസ്ത്രീയ സംഗീതജ്ഞനും മറാത്തി നാട്യ സംഗീതജ്ഞനുമൊക്കെയായ പണ്ഡിറ്റ് വസന്തറാവു ദേശ്പാണ്ഡെയാണ്. ഈ ഗാനത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് മഹാനായ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് ജിതേന്ദ്ര അഭിഷേകി ആയിരുന്നു. കത്യാർ കൽജാദ് ഖൂസലി
എന്ന് പറയുന്ന പ്രശസ്തമായ മറാത്തി നാടകത്തിലെ ഒരു ഗാനമാണ് ഇത്. 1967 നാടകമാണ്. പുരുഷോത്തം ദർഹേക്കർ എഴുതിയ നാടകമാണിത്. ഖേയ് ചന്ദ് മാകരന്ദ് എന്ന് തുടങ്ങുന്ന ഈ ഗാനവും എഴുതിയത് പുരുഷോത്തം ദർഹേക്കർ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ഈ ഗാനം കേൾക്കുന്നത് ഏതാണ്ട് 2000 ആണ്ടിലൊക്കെ, അതായത് ഏതാണ്ട് 25 കൊല്ലങ്ങൾക്ക് മുൻപ് പൂനെയിലെ ആകാശവാണിയിലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചാണ്. അവിടെ വീട്ടിലെ അത്താഴം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തിൻ്റെ മകൻ ഹാർമോണിയവുമൊക്കെ ആയിട്ട് വന്നിട്ട്, അവനൊരു കൗമാരപ്രായത്തിൽ അവൻ ഹാർമോണിയം വെച്ചുകൊണ്ട് അത്താഴമേശയ്ക്ക് അരികിൽ ഇരുന്ന് ഈ ചന്ദ് മകരന്ദ് എന്ന് പറയുന്ന പാട്ട് കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയായിരുന്നു. ആദ്യമായിട്ട് ആ ഗാനത്തിലേക്ക് എൻ്റെ ചെവി എത്തുന്നത് ആ സായാഹ്നത്തിലാണ്. അതിമനോഹരമായ മറാത്തി അത്താഴ വിഭവങ്ങളൊന്നും ഞാൻ അന്ന് കഴിച്ചതൊന്നും ഞാൻ ഇന്ന് ഓർക്കുന്നില്ല. പക്ഷേ അന്ന് എൻ്റെ കേൾവി ലോകത്തിലേക്ക് പ്രവേശിച്ച ഈ ഗാനം എത്രയോ കൊല്ലങ്ങളായിട്ട്, ഏതാണ്ട് 25 കൊല്ലങ്ങളായിട്ട് എന്നിൽ തുടരുകയും അതിനുശേഷം എത്രയോ തവണ എത്രയോ സംഗീതജ്ഞർ പാടിയത് ഈ ഗാനം ഞാൻ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുകയുമാണ്. ആ കേൾവി അനുഭവമാണ് ഈ പോഡ്കാസ്റ്റിലൂടെ നിങ്ങളിലേക്ക് പകരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ ശബ്ദമണ്ഡലം എങ്ങനെയാണ് ഈ ഗാനത്തിൻ്റെ സംഗീതമണ്ഡലവുമായി ചേർന്നു പോകുന്നത് എന്നുള്ളത് ഈ ഗാനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. പ്രധാനമായിട്ട് 3 ശബ്ദരേഖകളാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് തീർച്ചയായിട്ടും പണ്ഡിറ്റ് വസന്തറാവ് ദേശ്പാണ്ഡെ പാടിയത്, 2 പണ്ഡിറ്റ് ചന്ദ്രകാന്ത് ലിമായെ പാടിയത്, 3 പുതിയ തലമുറയിലെ ഗായകനായ രാഹുൽ ദേശ്പാണ്ഡെ പാടിയത്. ഈ 3 ശബ്ദരേഖകളാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഉപയോഗിക്കുന്നത്. ഇത് ഈ ഗാനത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ചോ ഈ ഗാനത്തിൻ്റെ സാങ്കേതിക മേന്മയെക്കുറിച്ചോ ഒക്കെ പറയുവാനുള്ള പരിജ്ഞാനം സംഗീതത്തിൽ എനിക്ക് ഇല്ല. ഞാൻ കേൾവി അനുഭവത്തിലൂടെ മാത്രം പാട്ടിനെ ആസ്വദിക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും പണ്ഡിറ്റ് ചന്ദ്രകാന്ത് ലിമായെ ഒരിക്കൽ ഈ നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചു. ഇതിൻ്റെ പ്രധാന നായകനായിട്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഗാനം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നീട് ഒരിക്കലും സംഗീത കച്ചേരിയിൽ അദ്ദേഹം ഈ ചന്ദ് മകരന്ദ് എന്ന് പറയുന്ന ഗാനം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ആമുഖമായി ഈ സംഗീതത്തെക്കുറിച്ച്, ഈ പാട്ടിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് 2 രാഗങ്ങളിൽ ഇത് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഒരു സ്ലോ ടെമ്പോയിൽ അത് ശങ്കർ മഹാദേവൻ ഒക്കെ സ്ലോ ടെമ്പോയിൽ ഇത് പാടിയിട്ടുണ്ട്. പക്ഷേ ഭീംലാസി രാഗത്തിൽ ഉള്ള ആദ്യം ഞാൻ പറഞ്ഞത് മധ്യലയത്തിലാണെങ്കിൽ ഇത് ദ്രുതകാലത്തിലുള്ളതാണ്. ഈ ദ്രുതകാലത്തിലുള്ള ചന്ദ് മകരന്ദാണ് നാം കേട്ട് ജനകീയമായിരിക്കുന്ന പാട്ട്. അതേക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിറ്റ് ചന്ദ്രകാന്ത് ലിമായെ പറയുന്ന ഒരു കാര്യം, ഓരോ പ്രാവശ്യവും പാടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തെളിമയോടുകൂടി ആണ് പണ്ഡിറ്റ് ജിതേന്ദ്ര അഭിഷേക് നൽകിയ ഈ സംഗീതം വീണ്ടും വീണ്ടും തെളിഞ്ഞു വരുന്നത്, കൂടുതൽ കൂടുതൽ പ്രകാശമാനമാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഇനി നമ്മൾ ചന്ദ് മകരന്ദ് എന്ന് പറയുന്ന ഗാനം 3 പേർ പാടിയത് കേൾക്കുവാൻ പോവുകയാണ്. ആദ്യമായി പുതിയ തലമുറയിലെ രാഹുൽ ദേശ്പാണ്ഡെ പാടിയ ഗാനമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ അതിനു തൊട്ടു പിന്നുള്ള തലമുറയിലെ പണ്ഡിറ്റ് ചന്ദ്രകാന്ത് ലിമായെ പാടിയ ഗാനമാണ്. അവസാനം ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പണ്ഡിറ്റ് ജിതേന്ദ്ര അഭിഷേകിയുടെ നേരിട്ടുള്ള സംഗീത സംവിധാനത്തിൽ പണ്ഡിറ്റ് വസന്തറാവ് ദേശ്പാണ്ഡെ പാടിയ ചന്ദ് മകരന്ദ് എന്ന് പറയുന്ന ഗാനമാണ്. പണ്ഡിറ്റ് ജിതേന്ദ്ര അഭിഷേക് പാടിയ ഗാനവും ഓൺലൈനിൽ അവൈലബിളാണ്. അത് ഞാൻ ഈ പോഡ്കാസ്റ്റുകൾ ഉൾപ്പെടുത്തുന്നില്ല. ഈ പോഡ്കാസ്റ്റ് കേട്ടതിന് ശേഷം യൂട്യൂബിൽ പോയി നിങ്ങൾക്കത് കേൾക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് അതിൻ്റെ പകർപ്പവകാശത്തിനെക്കുറിച്ച് വലിയ ഭയമുള്ളത് കൊണ്ടാണ് ജിതേന്ദ്ര അഭിഷേക് പാടിയ ഗാനം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാത്തത്. അത് സാരിഗമ റിലീസ് ചെയ്ത ആ ആൽബം ഓൺലൈനിൽ അവൈലബിളാണ്. ഏതായാലും നമുക്ക് രാഹുൽ ദേശ്പാണ്ഡെ പാടിയ ചന്ദ് മകരന്ദിലേക്ക് പോകാം. ഈ 3 ഗാനങ്ങളോടുകൂടി ദില്ലി ദാലിയുടെ ഈ ലക്കം അവസാനിക്കുകയാണ്. ഈ ഗാനങ്ങൾ കേട്ട് കഴിയുമ്പോഴേക്കും കേട്ട സുമനസുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം, എസ് ഗോപാലകൃഷ്ണൻ.
Makaranda Chanda Makaranda Makaranda Priya Hamilinda Makaranda Priya Hamilin Makaranda Priya Hamilin Madhusevana Nanda Swachanda Dunda Chanda Makaranda Makaranda Gechan Chanda Makaranda Gechan Makaranda Gechan Chanda Makaranda Gechan Makaranda Hamilinda Makaranda Priya Hamilin Makaranda Priya Hamilinda Makaranda Priya Hamilin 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 Hamilinda Makaranda Priya Hamilin Hamilinda Makaranda Priya Hamilin Madhusevana Nanda Swachanda Chanda Makaranda Chanda Makaranda Chanda Makaranda Chanda Makaranda Chanda Makaranda Chanda Makaranda Mitata Kamaladal Kamaladala Mitata Kamaladala Kamaladala Mitata Asana Mitata Kamaladala Mitata Kamaladala Kamaladala Mitata Kamaladala Mitata Mitata Kamaladala Kamaladala Mitata Kamaladala Kamaladala
ಮಕರಂದ ಪ್ರಿಯ ಹಾಮಿಲಿಂದ ಮಕರಂದ ಪ್ರಿಯ ಹಾಮಿಲಿಂದ ಸೇವನ ನಂದ ಸ್ವಚ್ಛಂದ ಧೂಂದಗೆ ಚಂದ ಮಕರಂದ ಗೆ ಚಂದ ಗೆ ಚಂದ ಗೆ ಚಂದ ಗೆ घे छंद मकरंद घे छंद मकरंद प्रिय मिलिंद मकरंद प्रिय मिलिंद मकरंद प्रिय मिलिंद मधुसेवना नंद स्वच्छंद धूंद घे छंद मकरंद मकरंद प्रिय मिलिंद मकरंद प्रिय मिलिंद मधुसेवन नंद स्वच्छंद धूंद घे छंद मकरंद घे छंद मिटता कमल दल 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 होई बांधी भृंग परिशोरिना ध्यास गुंजना कदंग घे छंद मकरंद घे छंद मकरंद प्रिय मिलिंद मकरंद प्रिय मिलिंद मधुसेवना नंद स्वच्छंद धूंद घे छंद मकरंद मिटता कमल दल मिटता कमल दल मिटता कमल दल मिटता कमल दल होई बांधी भृंग परिशोरिना ध्यास गुंजना